ഹായ് ഗായ്സ്, ഞാൻ അജയ്. എൻ്റെ ചാനൽ ഏജയ് ദ ക്രാബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മല്ലിയിലയ്ക്ക് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരില പരിചയപ്പെടുത്താം. ആഫ്രിക്കൻ മല്ലിയില. ആഫ്രിക്കൻ മല്ലി ശരിക്കും കേരളത്തിൽ സുലഭമാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തും പിന്നെ പറമ്പിലുമൊക്കെ കാണുന്ന ഒരു ചെടിയാണത്. അതിന് യാതൊരു പരിചരണവും ആവശ്യമില്ല. അത് ജസ്റ്റ് ഒന്ന് നട്ടാൽ മതി, തന്നെ സ്പ്രെഡായിക്കോളും. അങ്ങനെ കീടങ്ങളൊന്നും അറ്റാക്ക് ചെയ്യില്ല. നല്ല റെസിസ്റ്റൻസ് ഉള്ള ഒരു ചെടിയാണ് ആഫ്രിക്കൻ മല്ലി. മല്ലി അങ്ങനെയല്ല, മല്ലി നമ്മൾ നട്ടു കഴിഞ്ഞാൽ നന്നായി പരിചരിക്കണം, കീടങ്ങളൊക്കെ അറ്റാക്ക് ചെയ്യും. നല്ല ബുദ്ധിമുട്ടാണ് അതിനൊന്ന് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ. പക്ഷേ ആഫ്രിക്കൻ മല്ലിക്ക് അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല. ആഫ്രിക്കൻ മല്ലിയിലെയും മല്ലിയിലെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ഫ്ലേവർ ഉള്ളത്, ആ ഒരു സ്ട്രോങ് ഫ്ലേവർ ഉള്ളത്, ആ ഒരു സ്ട്രോങ് സ്മെല്ലുള്ളത് ആഫ്രിക്കൻ മല്ലിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കറിയിലിടുകയാണെങ്കിലും അല്ലെങ്കിൽ ഗാർണിഷ് ചെയ്യാൻ യൂസ് ചെയ്യുകയാണെങ്കിലും മല്ലിയില ഇടുന്ന അത്രയും ആഫ്രിക്കൻ മല്ലിയില ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ശരിക്കും ആഫ്രിക്കൻ മല്ലിയിലയ്ക്ക് കുറേ പേരുകളുണ്ട്. നമ്മുടെ നാട്ടിലാണ് ആഫ്രിക്കൻ മല്ലിയില എന്നുള്ള പേരുള്ളത്. അതുകൂടാതെ കുലാൻഡ്രോ, മെക്സിക്കൻ കൊറിയാൻഡർ, സോറ്റൂത്ത് കൊറിയാൻഡർ, അങ്ങനെ കുറേ പേരുണ്ട്. ഈ പേരുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കുലാൻഡ്രോ ആണ്. അതിനായിട്ട് എൻ്റേതായ ഒരു കാരണമുണ്ട്, ഞാനായിട്ട് ഊഹിച്ചുണ്ടാക്കിയ ഒരു കാരണം. ശരിക്കും വിദേശ രാജ്യത്തൊക്കെ കൊറിയാൻഡർ ലീവ്സ് എന്ന് പറയുന്നതിലും കൂടുതൽ സിലാൻഡ്രോ എന്നാണ് പറയുന്നത്. അത് സ്പാനിഷ് വേർഡാണ്. അപ്പോൾ ഈ സിലാൻഡ്രോയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു ലീഫ് കണ്ടുപിടിച്ചപ്പോൾ അവർ അതുമായിട്ട് സാമ്യമുള്ള, അതായത് സിലാൻഡ്രോ ആയിട്ട് സാമ്യമുള്ള ഒരു പേരിട്ടതായിരിക്കാം കുലാൻഡ്രോ. ഞാനായിട്ട് കണ്ടുപിടിച്ചാണ്, ഇത് വെറുതെ ഒരു ഊഹാപോഹമാണ്, അതിലൊരു സത്യമില്ല. എന്തായാലും ഞാൻ ആ ചെടി നിങ്ങളെ കാണിക്കാം. ആഫ്രിക്കൻ മല്ലിയിലയുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ മല്ലിയിലയുടെ ആ ഒരു സ്ട്രോങ് സ്മെല്ല് കിട്ടുന്നുണ്ട്, ശരിക്കും കിട്ടുന്നുണ്ട്. ചെടിയുടെ പേര് ആഫ്രിക്കൻ മല്ലി എന്നാണ്. പക്ഷേ സ്വദേശം ആഫ്രിക്കയല്ല, മെക്സിക്കോയും കരീബിയൻ ഐലൻഡ്സുമാണ് ഈ ചെടിയുടെ സ്വദേശം. ട്രോപ്പിക്കൽ ക്ലൈമറ്റും സബ് ട്രോപ്പിക്കൽ ക്ലൈമറ്റുമാണ് ഈ ചെടിക്ക് ഇഷ്ടം. അങ്ങനെയാണെങ്കിലും മിക്ക ക്ലൈമറ്റിലും സർവൈവ് ചെയ്യാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ട്. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ ആഫ്രിക്കൻ മല്ലിയില മിക്ക ഡിഷസിലും ഇടാറുണ്ട്. ഇതിന്റെ ഇല കണ്ടില്ലേ, രണ്ട് സൈഡിലും ഒരു സിക്സ് ആക് ഷേപ്പാണ്, അറക്കവാളിന്റെ പല്ലുപോലെ. അതുകൊണ്ടായിരിക്കാം സോറ്റൂത്ത് കൊറിയാൻഡർ എന്ന് ഇതിന് പേര് കിട്ടിയത്. ഈ ഒരു ചെടിയുടെ ഇലയ്ക്ക് മല്ലിയിലയുടെ അതേ ഫ്ലേവറാണ്. എനിക്ക് ആഫ്രിക്കൻ മല്ലിയില ഇട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന ബീഫ് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. ഓർക്കുമ്പോൾ തന്നെ വയലിൽ നിന്ന് വെള്ളം വരും. കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യുമ്പോൾ വലിയ ഇലകൾ യൂസ് ചെയ്യുക, അതിനാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് പറിക്കുന്നത് വളരെ എളുപ്പമാണ്. ഇതാ ഇങ്ങനെ ഇല പറിക്കുമ്പോൾ മല്ലിയിലയുടെ സ്മെല്ല് ഇതിനു ചുറ്റും പടരും. സൂപ്പർ സ്മെൽ, ആഹാ. ഇനി ഇതിന്റെ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഈ കാണുന്ന പൂവ് മെച്ചൂർ ആകുമ്പോൾ ഇതിൽ ചെറിയ കറുത്ത വിത്തുണ്ടാകും. അതൊരു ചട്ടിയിൽ വിതച്ചാൽ മതി. തൈ മുളച്ചു വരാൻ കുറച്ച് സമയം എടുക്കും, ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസമൊക്കെ എടുക്കും. അത്രയും കാലം മണ്ണിനെപ്പോഴും ഈർപ്പം ഉണ്ടാകണം. ഈർപ്പം വേണം, അത് മസ്റ്റാണ്, പക്ഷെ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. സീഡിൽ നിന്ന് മാത്രമല്ല തൈ ഉണ്ടാകുക. ഇതാ ഈ കാണുന്ന ഭാഗം മുറിച്ചു നട്ടാൽ മതി തൈ ഉണ്ടാകാനായിട്ട്. ഇതിന്റെ ടോപ്പ് പോർഷനിൽ നിന്ന് വേണം കട്ട് ചെയ്യാൻ. ഇങ്ങനെ ചെറിയ ഇലയും പൂവും ഒക്കെ ഉള്ള ഈ ഭാഗത്തിന്റെ ചുവട്ടിൽ നിന്ന് വേണം കട്ട് ചെയ്യാൻ. ഇനി ഇതൊരു ചട്ടിയിൽ നട്ടാൽ മതി, പുതിയ തൈ ഉണ്ടായി വരും. ഇതിന്റെ ഈ ചെറിയ ഇലയില്ലേ, ഇതിന് നല്ല മൂർച്ചയാണ്. ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. വിത്ത് വേണമെങ്കിൽ മാത്രം പൂ ഉണ്ടാകുന്ന ഈ ഒരു തണ്ട് ചെടിയിൽ നിർത്തണം. വിത്ത് വേണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്ത് കളയണം. ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഗുണങ്ങളുണ്ട്. ആഫ്രിക്കൻ മല്ലിയുടെ ഇല കുറച്ചുകൂടി പെട്ടെന്ന് വളരും, നന്നായി തഴച്ചും വളരും, അതാണ് ഗുണം. ആഫ്രിക്കൻ മല്ലിക്ക് ചെറിയ തണലോട് കൂടിയ സൂര്യപ്രകാശമാണ് ഇഷ്ടം. തണലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആഫ്രിക്കൻ മല്ലി ശരിക്കും ഒരു സർവൈവർ ആണ്. ഏത് ക്ലൈമാറ്റിക് കണ്ടീഷനിലും ഇത് സർവൈവ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഈ ചെടി വേണമെങ്കിൽ ഇൻഡോർ പ്ലാന്റ് ആയിട്ടും യൂസ് ചെയ്യാം, ബാൽക്കണിയിൽ വെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ഫ്ളാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ ഈ ചെടി ഈസിയായി വളർത്താം. ഒരു ചട്ടിയിൽ നട്ട് ബാൽക്കണിയിൽ വെച്ചാൽ മതി. ആഫ്രിക്കൻ മല്ലി നട്ടു വളർത്തിയാൽ സിറ്റീസിൽ താമസിക്കുന്നവർക്കും വിഷമില്ലാത്ത മല്ലിയില ഉപയോഗിക്കാം. സൂര്യപ്രകാശം, നല്ല മണ്ണ്, കുറച്ച് വെള്ളം, ഇത്രയും മതി ആഫ്രിക്കൻ മല്ലിയില തഴച്ചു വളരാൻ. ആഫ്രിക്കൻ മല്ലിയെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ അല്ല, കുലാൻഡ്രോയെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ, ഞാൻ അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട പേര് കുലാൻഡ്രോ ആണ്. അപ്പോൾ കുലാൻഡ്രോയെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് സ്റ്റേ ബ്ലെസ്ഡ്.